ഹലോ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് നമുക്കൊരു മീൻ കറി വെച്ചാലോ? അങ്ങനെ എപ്പോൾ കറി ഉണ്ടാക്കിയാലും വെള്ളം പോലെ ഉണ്ടാവുന്ന എൻ്റെ കറിക്കൊരു മാറ്റം കൊണ്ടുവന്നത് ദേ ഈ കിടക്കണ ഉള്ളിയും തക്കാളിയാട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കി കുറച്ച് 2 മണി പെരിഞ്ചീരകവും 2 മണി ഉലുവയും ഇട്ടിട്ട് ഇത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. അങ്ങനെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ മല്ലിപ്പൊടിയും ഒരു പേരിന് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് അങ്ങനെ വഴറ്റിയെടുക്കുക. അങ്ങനെ മസാലകളുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ പുളിവെള്ളമല്ല കേട്ടോ ഉപയോഗിച്ചത്, ഞാൻ ഇവിടെ വാളംപുളി ആയതുകൊണ്ട് അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ വാളംപുളിയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതൊന്ന് കുറുകട്ടെ. അതൊന്ന് കുറുകി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മീൻ അങ്ങോട്ട് കൊടുക്കുന്നു, മൂടി വെക്കുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഓഫാക്കാനാവുമ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പച്ച വെളിച്ചെണ്ണയും വേണമെങ്കിൽ ചെറിയ ഉള്ളി വഴറ്റിയിട്ടൊക്കെ ഒഴിക്കാം കേട്ടോ. പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഇവിടെ അതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളതേ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഈ ആദ്യമായിട്ട് കറിയൊക്കെ വെക്കുമ്പം ഒട്ടും നന്നാവാത്തവർക്ക് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടി കറി വെച്ചാൽ അതൊരു സൂപ്പറായിരിക്കും കേട്ടോ. കാരണം ഞാൻ എപ്പോൾ വെക്കുമ്പോഴും വെള്ളം ഉണ്ടാവും മുകളിൽ. മീൻ നോക്കുകയാണെങ്കിൽ വലട്ട് പിടിക്കുന്ന പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെയാണ് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി വന്നപ്പോൾ എൻ്റെ കറി ഒന്ന് എന്താ പറയുക ടേസ്റ്റ് ആവാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ആദ്യമായിട്ട് അടുക്കളയിൽ കയറിയിട്ട് ട്രൈ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ടിപ്പാട്ടത്. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ബായ്.